പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ മനസ്സിനെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുകയും അതുപോലെ തന്നെ സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന ഒന്നാണല്ലേ നമ്മുടെ കുട്ടിക്കാല ഓർമ്മകൾ. ജീവിതത്തെപ്പറ്റി ഒന്നും അറിയാതെ പൂമ്പാറ്റകളെ പോലെ പാറി നടന്ന കാലം. ഈ നാളുകൾ ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമെങ്കിലും ഒരിക്കലെങ്കിലും ഈ കാലത്തേക്ക് തിരിച്ചു പോകാനായെങ്കിലെന്ന് ചിലപ്പോഴെങ്കിലും തോന്നാത്തവർ ഉണ്ടാവില്ല. നമ്മുടെ പ്രായം 40കളിലോ 50കളിലോ 60കളിലോ അല്ല ഇതിലും കൂടുതലോ ആണെങ്കിലും ഇപ്പോൾ നമ്മൾ ഏതവസ്ഥയിലാണ് ജീവിക്കുന്നതെങ്കിലും വെറുതെ ഇരിക്കുമ്പോഴും ഒറ്റയ്ക്കിരിക്കുമ്പോഴും അവരവരുടെ ബാല്യകാലത്തെ ഓർത്ത് കണ്ണ് നനയ്ക്കുന്നവർ ചിലരെങ്കിലും ഉണ്ടാകും. അങ്ങനെയുള്ളവർക്ക് ഞാൻ ഇന്ന് ചൊല്ലുന്ന കവിത ഇഷ്ടപ്പെട്ടേക്കാം. ഈ കവിതയുടെ പേര് ബാല്യം. കവി രവി നായർ. 4 പതിറ്റാണ്ട് ഏറെയായി സുസ്മിതം വാഴുന്നിതെന്നിലൻ ബാല്യം. നാളുകളൊന്നൊന്നായി ചോർന്നു പോകുമ്പോഴും ചോരാതെ എന്നും ബാല്യം. അമ്മിഞ്ഞ പാലിന്റെ മാധുര്യമൊക്കുമെൻ അമ്മതൻ തട്ടിലെ സ്നേഹം. ആദ്യ പാഠങ്ങൾ പഠിപ്പിച്ചോരച്ഛൻ്റെ വാത്സല്യമൂറും ശകാരം. പൂക്കളും കിളികളും പൂമരക്കൊമ്പത്തെ ഊഞ്ഞാലും കുന്നും പുഴയും പാട്ടും കളികളും പാടവരമ്പത്തെ ആർപ്പുവിളിയും ചിരിയും. ആദ്യമായി കിട്ടിയ പെൻസിലും ചായവും ചേലുള്ള കമ്പിക്കുടയും ആദ്യമായി പാടിയ പാട്ടിൻ വരികളും ആദ്യ നൃത്തത്തിൻ ചുവടും. ചേറുള്ള വെള്ളത്തിൽ നീന്തിത്തുടിച്ചതും കേറാതെ മന്ദിച്ചു നിന്നതും പെയ്തു തിമിർക്കും മഴയിൽ നടന്നതും തോരല്ലേ എന്ന് കൊതിച്ചതും. കുന്നിൻ നെറുകയിൽ എത്തിപ്പിടിച്ചതും മഞ്ചാടി തിന്ന് രസിച്ചതും മാവിലും പ്ലാവിലും ഞാവൽ മരത്തിലും ഓടിക്കയറാൻ പഠിച്ചതും. ഓർമ്മതന്നോളം നിലയ്ക്കാതെ ഓടുന്നു ബാല്യത്തിൻ രാഗതരംഗിണി. കൗമാരം വന്നെത്തി കയ്യിൽ പിടിച്ചിട്ടും യൗവനം മെയ്യിൽ തുടിച്ചിട്ടും ബാല്യത്തിൻ സുന്ദര സ്വപ്നങ്ങളായിരുന്നെന്നും മനസ്സിൽ വിടർന്നു. കാതങ്ങൾ പിന്നിട്ട് പോകിലുമെന്നെന്നും കാണാൻ കൊതിക്കുന്ന ബാല്യം. ഇന്നും തിരിച്ചുപോയി എത്തിടാൻ വെമ്പുന്ന സ്വർലോക സുന്ദര ബാല്യം. എന്നെന്നും എത്തിപ്പിടിക്കുവാൻ തോന്നുന്ന പൗർണമി ചന്ദ്രനാം ബാല്യം. ആർത്തികളില്ല അഹങ്കാരങ്ങളില്ലാത്ത ബാല്യത്തിൻ സുന്ദര ലോകം. വീണുകിട്ടട്ടെ തിരിച്ചു വരട്ടെ നാം ഓരോരുത്തർക്കുമാലോകം. ആർത്തികളില്ല അഹങ്കാരങ്ങളില്ലാത്ത ബാല്യത്തിൻ സുന്ദര ലോകം. വീണുകിട്ടട്ടെ തിരിച്ചു വരട്ടെ നാം ഓരോരുത്തർക്കുമാലോകം. ഓരോരുത്തർക്കുമാലോകം.